ഇടിയാ മാതാജി. ഒരാൾ മാതാജി ഇവിടെ വായിച്ചോ. ഭയങ്കര ഇടിയാ, ലീവ് ചെയ്യട്ടോ. ഇടി മഴ ഇവിടെ ഭയങ്കര. ലീവ് ചെയ്തോൾ മാതാജി, പ്രശ്നമാണെങ്കിൽ. നമ്മളെ ശോഭന മാതാജിയുടെ എങ്ങനെയുണ്ട്? ആരെങ്കിലും ചോദിച്ചോ? മാതാജി, ഞാൻ ഇന്നലെ വിളിച്ചന്നേരം ഹോസ്പിറ്റലിലായിരുന്നു. നമ്മളൊന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ ഓരോ മാല ജപിച്ചു. നമുക്ക് ക്ലാസ് തീരുമ്പോ ഒന്ന് നാമം ചെല്ലാം 3 പ്രാവശ്യം. ഇന്നലെ എനിക്ക് പ്രശ്നമായിരുന്നല്ലോ ഇത്. ഞാൻ ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണൻ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മുഖം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരം. ഉത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹര. ഹരേ രാമ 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 ഹരേ ഹര. ഹരേ കൃഷ്ണ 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 ഹരേ ഹര. ഹരേ രാമ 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 ഹരേ ഹര. ഹരേ കൃഷ്ണ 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 ഹരേ ഹര. ഹരേ രാമ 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 ഹരേ ഹര. ഹരേ കൃഷ്ണ. ശ്രീ രാധാവൃന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. കാണാല്ലോ അല്ലേ? വരുന്നത് വന്നു. ഹരേ കൃഷ്ണ. ഇന്നാള് കുറഞ്ഞു വരുന്നു. 21 പേരേ ഉള്ളു. അപ്പൊ രണ്ടാമത്തത് സൗത്തരം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗത്തരസ്യ തനയാമുഭയേ മായിരാവതീം ജനമേ ജയാദീം ചതുരതസ്യാം ഉത്പാദയത് സുദാൻ. ഹരേഷ്ണ. ഇന്നലെ വായിച്ചാരെങ്കിലും? വായിച്ചോ? ഒരാള് വായിച്ചോളൂ. ഇന്നലെ വായിച്ചില്ല. വായിച്ചോളൂ. സൗത്തരസ്യ തനയാമുഭയേ മൈരാവതിം ജനമേ ജയാദീം ചതുരതസ്യാമുൽപാദയദാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്കിജയ. സ അദ്ദേഹം. ഉത്തരസ്യ രാജാ ഉത്തരന്റെ തനയാം പുത്രി ഉപയേമെ പരിണയിച്ചു. ഇരാവതി ജനമേജയ ആദി മഹാരാജാവ് ജനമേജയൻ മുതലായ ചതുരഹ 4 തസ്യാം അവളിൽ ഉത്പാദയ ജനിപ്പിച്ചു സുദാൻ പുത്രന്മാരെ. അപ്പൊ 4 പുത്രന്മാർ ആർക്കുണ്ടായി? ആർക്കുണ്ടായി? പരീക്ഷത്തിന് അല്ലേ? അപ്പൊ പരീക്ഷത്ത് ആരെ വിവാഹം കഴിച്ചത്? ഉത്തരൻ ആരാണ്? വിരാട് രാജാവിന്റെ മകൻ. പിന്നെ ആരാണ്? ഉത്തരയുടെ സഹോദരനാണ് അല്ലെ? അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ സഹോദരനാണ് ഉത്തരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മകളെയാണ് വിവാഹം കഴിച്ചത്. ഹരികൃഷ്ണ. പേര് ഇരാവതി.
അതില് 4 പുത്രന്മാരുണ്ടായി. ശ്രീകൃഷ്ണ വിവർത്തന ഭാവാർത്ഥം ശീലപ്രഭുപാദക്ക് ജയ്. പരീക്ഷിത് മഹാരാജാവ് ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും മഹാരാജാവ് ജനമേജയൻ ആദിയായ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ജനമേജയനാണ് മൂത്തയാളും അടുത്ത ചക്രവർത്തിയായത് അല്ലെ. അപ്പൊ ഏതാണ് എല്ലാ പാമ്പുകളെയും അല്ലെ സർപ്പങ്ങളെയും കൊല്ലുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? യജ്ഞം നടത്തുകയും ചെയ്തു. പിന്നെ ബ്രഹ്മാവ് ഇടപെട്ട് അത് നിർത്തലാക്കി. ഭാവാർത്ഥം വിരാട് രാജാവിന്റെ പുത്രനും പരീക്ഷിത്ത് മഹാരാജാവിന്റെ മാതുലനുമായിരുന്നു മഹാരാജ ഉത്തരൻ. അദ്ദേഹത്തിന്റെ പുത്രിയാകയാൽ ഇരാവതി പരീക്ഷിത്ത് മഹാരാജാവിന്റെ ബന്ധത്തിലുള്ള സഹോദരിയായിരുന്നു. പക്ഷേ ഒരേ ഗോത്രത്തിൽ അല്ലെങ്കിൽ കുലത്തിൽപ്പെട്ടവരല്ലാത്ത പക്ഷം ബന്ധത്തിലുള്ള സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം അനുവദിച്ചിരുന്നു. വൈദിക സമ്പ്രദായം അനുസരിച്ചുള്ള വിവാഹത്തിൽ ഗോത്രത്തിന്റെ അഥവാ കുലത്തിന്റെ പ്രാധാന്യത്തിന് ഊന്നൽ നൽകിയിരുന്നു. മാതാവിന്റെ ബന്ധം വഴിക്കുള്ള സഹോദരി ആയിരുന്നിട്ടും സുഭദ്രയെ അർജുനൻ വിവാഹം കഴിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ സഹോദരി, നമ്മളിപ്പോ കസിൻ എന്ന് പറയല്ലേ, സഹോദരന്റെ അമ്മയുടെ സഹോദരന്റെ മകളോ മകനോ ഒക്കെ ആകുമ്പോ നമ്മൾ എന്താ പറയുന്ന കസിൻ അല്ലെ, കസിൻ ബ്രദർ സിസ്റ്റർ എന്ന് നമ്മൾ പറയല്ലേ, ബ്രദറോ സിസ്റ്റർ, കസിൻ ബ്രദറോ സിസ്റ്റർ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇവിടെ വിവാഹം അങ്ങനെ നടക്കാറുണ്ട് അല്ലെ, ഹിന്ദുസിന്റെ ഇടയിൽ നടക്കാറുണ്ട്, മറ്റേ മതക്കാരുടെ ഇടയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹിന്ദുസിന്റെ ഇടയിൽ അങ്ങനെ വിവാഹം നടക്കാറുണ്ട്. പക്ഷെ കുലം ഒന്നാണെങ്കിൽ വിവാഹം നടക്കത്തില്ല. നമ്മൾ മരുമക്കത്തായതാണ് അല്ലെ, അപ്പൊ അമ്മ വഴിക്കുള്ള ബന്ധം ആണ് നോക്കുന്നത് അല്ലെ. നമ്മുടെ പാരമ്പര്യം നിശ്ചയിക്കുന്നത് ഏതിലൂടെയാണ്? അമ്മ വഴിക്കാണ്, മാതാവ് വഴിയാണ്. അപ്പൊ അത് കാരണം മാതാവിന്റെ സഹോദരന്റെ പുത്രനെയൊക്കെ വിവാഹം കഴിക്കാനായിട്ടുള്ള അനുവാദമുണ്ട്. വേദങ്ങളിലും അത് പറയുന്നുണ്ടെന്നാണ്, വൈദിക സമ്പ്രദായം ആണ്. അതേസമയം ഒരേ കുലത്തിലാണെങ്കിൽ, ഒരേ ഗോത്രത്തിലാണെങ്കിൽ അത് പാടില്ല. അത് അപ്പൊ അങ്ങനെ എന്തുവരും? രക്തബന്ധമായിട്ട് മാറും അല്ലെ, ഒരേ രക്തമായിട്ട് മാറും, രക്തബന്ധമായിട്ട് മാറും. അപ്പൊ രക്തബന്ധം ആണെങ്കിൽ അത് ശരിക്കുള്ള സഹോദരിയോ സഹോദരനോ ആകും. അപ്പൊ അത് കാരണം ആ വിവാഹം നടക്കത്തില്ല. അപ്പൊ എനിക്കറിയാം, ഒരേ കുലത്തിലായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെപ്പോഴും വരുന്ന ഒരാള് എന്ത് ചെയ്ത് അവരുടെ കുടുംബത്തില് ഇങ്ങനെ ഒരു വിവാഹം ഒരേ കുലത്തിൽ നടന്നപ്പോ അമ്മ എന്ത് ചെയ്ത് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ വരെ ഇത്രയ്ക്ക് നാണക്കേടായിട്ടാണ് കണക്കാക്കുന്നത് സഹോദരി സഹോദരന്മാർ തന്നെ തമ്മിലുള്ള വിവാഹം. ഇതിപ്പോ സഹോദരി എന്ന് പറയുന്നെങ്കിലും കസിൻ ആയിട്ടാണ് വരുന്നത് അല്ലെ, നമ്മൾ കസിൻ എന്ന് പറയും. അതാണ് അപ്പൊ കസിൻസ് തമ്മിൽ വിവാഹം കഴിക്കുക. ഇപ്പൊ പക്ഷെ ആരും ഈ ഇടയായിട്ട് ആരും അങ്ങനെ നടത്തുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുടുംബം വഴിക്കുള്ളതാകുമ്പോ പല പല അസുഖങ്ങളും കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം കസിൻസ് തമ്മിലുള്ള വിവാഹം കഴിയുന്നതും ഒഴിവാക്കുകയാണ് പതിവ്. മുമ്പ് അവർക്കുണ്ടാവുന്ന കുട്ടികളൊക്കെ എന്തൊക്കെയോ ഇതായിട്ട് വരുന്നു, അതെ, ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നുള്ളത് സയന്റിഫിക് ആയിട്ട് അല്ലെ നമ്മുടെ എന്റെ ജനറേഷനിൽ നടക്കുമായിരുന്നു. അതേസമയം ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെ നടക്കുന്നില്ല. അപ്പൊ വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും അപ്പൊ അങ്ങനെ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണൻ മുമ്പൊക്കെ പിന്നെ സ്വത്ത് അങ്ങോട്ട് പോകണ്ട, വേറെ കുടുംബത്തിൽ പോകണ്ട എന്നുള്ള ഒരു ലക്ഷ്യവും മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ സയന്റിഫിക് ആയിട്ട് അത് തെറ്റാണെന്ന് കണ്ടിട്ട് അസുഖങ്ങൾക്ക് കാരണമാകുന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കുന്നു. പക്ഷെ വൈദിക സമ്പ്രദായം അനുസരിച്ച് ഈ വിവാഹം അംഗീകരിക്കുകയുണ്ടായിട്ടുണ്ട്. ജനമേജയനെ കുറിച്ച് 2 വാക്ക് പറയുന്നു. രാജർഷിമാരിൽ ഒരുവനും, അദ്ദേഹം ആരാണ്? ഋഷിയാണ് അല്ലെ, രാജർഷി, വെറും രാജാവല്ല. രാജർഷിമാരിൽ ഒരുവനും മഹാനായ പരീക്ഷിത്ത് രാജാവിന്റെ പുത്രനുമായ ജനമേജയ രാജാവിന്റെ മാതാവിന്റെ നാമം ഇരാവതി അഥവാ ചിലരുടെ അഭിപ്രായം അനുസരിച്ച് മാദ്രവതി എന്നായിരുന്നു. ജ്ഞാതാനീകൻ, ശംഖുകർണൻ എന്നീ 2 പുത്രന്മാർക്ക് ജനമേജയ മഹാരാജാവ് ജന്മം നൽകി. തീർത്ഥസ്ഥലമായ കുരുക്ഷേത്രത്തിൽ അദ്ദേഹം നിരവധി യജ്ഞങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന് ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ 4 പേരെന്ന് പറഞ്ഞില്ലേ അല്ലെ, പരീക്ഷത്തിന്റെ മക്കള്. അപ്പൊ ജനമേജയന് പുറമെ ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ. ഉഗ്രസേനൻ
ഭീമസേനൻ നമുക്ക് പരിചയമുള്ള പേരാണ്. ശ്രുതസേനൻ മാത്രം അത്രയ്ക്ക് പരിചയമില്ല. എന്നീ 3 ഇളയ സഹോദരന്മാരുണ്ടായിരുന്നു. ഇളയ സഹോദരനാണ്. അപ്പൊ മൂത്ത ആളാണ് അടുത്ത രാജാവായിട്ട്. അദ്ദേഹം തക്ഷശില അല്ലെങ്കിൽ അജന്ത ആക്രമിക്കുകയും തന്റെ ശ്രേഷ്ഠനായ പിതാവ് മഹാരാജ പരീക്ഷത്തിന്റെ മേലുള്ള നിയമാനുസാരമല്ലാത്ത ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. തക്ഷശില എന്ന് പറയുന്നത് ഏതാണ് BC-യില് തന്നെ ഇത് വലിയൊരു അതെ അജന്ത എല്ലോറ അവിടെ ഏതാണ് ബുദ്ധമതത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. ബുദ്ധിസ്റ്റ് ശില്പങ്ങളൊക്കെ ധാരാളമായിട്ട് അജന്തയിലും എല്ലോറയിലും ഒക്കെ കാണുന്നത്. കുറച്ച് ഹിന്ദു ഉണ്ട്, എന്നാലും കൂടുതൽ ബുദ്ധമതത്തിന്റെയാണ്. തക്ഷശില എന്ന് പറയുന്നത് ടാക്സില എന്ന് ഇംഗ്ലീഷിൽ പറയാം. അത് ഒരു വലിയ യൂണിവേഴ്സിറ്റിയുടെ കേന്ദ്രമായിരുന്നു. അപ്പൊ വലിയൊരു യൂണിവേഴ്സിറ്റി, അവിടെ ലോക പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റി ആയിരുന്നു തക്ഷശിലയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെയാണ് ഏത് വരുന്ന ബുദ്ധമതത്തിന്റെയും അതുപോലെ ഹിന്ദു മതത്തിന്റെയും പ്രധാന കേന്ദ്രമായ അജന്ത. അവിടെ ആക്രമിക്കുകയും ശ്രേഷ്ഠനായ പിതാവ് മഹാരാജ പരീക്ഷത്തിന്റെ മേലുള്ള നിയമാനുസാരമല്ലാത്ത ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. നിയമാനുസാരമല്ല എന്ന് പറയാൻ കാര്യം എന്താണ്? മഹാരാജാവാണ് അല്ലെ. മഹാരാജാവ് ഒരു ചെറിയ തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ഇത്ര വലിയ ശിക്ഷ, മരണശിക്ഷ കൊടുക്കാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ മഹാരാജാവിന് വേണമെങ്കിൽ ആ ശാപം ഇല്ലാതാക്കാമായിരുന്നു. കാരണം എന്താണ്? ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ മഹാഭക്തനായതുകൊണ്ട് എന്ത് ചെയ്യാം? ഈ ശാപം ഒഴിവാക്കി കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. അതും ഭഗവാന്റെ പദ്ധതിയാണെന്ന് കരുതി അദ്ദേഹം അത് സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. അതേപോലെ തന്നെ ആരാണ് ശമിക മുനിയോടുത്ത് പശ്ചാത്തപിക്കാനും പോയില്ല. കാരണം എന്താണ്? അത് മുനിയെ മുനിക്ക് നാണക്കേടുണ്ടാകും മഹാരാജാവ് അങ്ങോട്ട് പോയി ക്ഷമ ചോദിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് അതും ചെയ്തില്ല. അപ്പൊ എല്ലാം ഇങ്ങനെ കണ്ടും കേട്ടും ഒക്കെ ചെയ്യുന്ന ആളാണ് പരീക്ഷത്ത് മഹാരാജാവ് അല്ലെ. പരമഭക്തനുമാണ്. പക്ഷെ മകൻ എന്ത് ചെയ്തു? അത് ഇഷ്ടപ്പെട്ടില്ല അല്ലെ, സഹിക്കാൻ പറ്റിയില്ല. അത് കാരണം എന്താണ്? ആ ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. തന്റെ പിതാവിന്റെ മരണത്തിനിടയാക്കി ദംശിച്ച തക്ഷകൻ ഉൾപ്പെടെയുള്ള സർപ്പവംശത്തെ ഹനിക്കുവാൻ അദ്ദേഹം മഹത്തായ സർപ്പയജ്ഞം അനുഷ്ഠിച്ചു. അപ്പൊ 1000 ലക്ഷക്കണക്കിന് സർപ്പങ്ങൾ എന്ത് ചെയ്തു? ഈ സർപ്പയജ്ഞ കുണ്ടത്തില് വന്ന് വീണ് മരിക്കുകയുണ്ടായി. സ്വാധീന ശക്തിയുള്ള അനേകം ദേവന്മാരുടെയും ഋഷിമാരുടെയും അഭ്യർത്ഥന മാനിച്ച് സർപ്പവംശത്തെ ഹനിക്കുവാനുള്ള തന്റെ തീരുമാനത്തിന് അദ്ദേഹം മാറ്റം വരുത്തി. കാരണം ഒരു തക്ഷകൻ ചെയ്തതിന് സർപ്പത്തിന്റെ വംശത്തെ മുഴുവൻ നശിപ്പിക്കുന്നത് ഒരു രാജാവിന് യോജിച്ചതല്ല അല്ലെ. രാജാവ് എന്ന് പറയുമ്പോ മനുഷ്യരുടെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും അധിപനാണ് അല്ലെ. അപ്പൊ അതില് ഒരു വംശത്തില് ഒരു സർപ്പം എന്ത് ചെയ്തു? ഒരാൾ തെറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് ഒരു വംശത്തെ മുഴുവൻ കൊന്നൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ സർപ്പം എന്ന് പറയുന്നതും ആരുടെ കീഴിൽ വരുന്നതാണ്? രാജാവ്, ചക്രവർത്തിയുടെ പ്രജയാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു സർപ്പം ചെയ്ത തെറ്റിന് എല്ലാ സർപ്പങ്ങളെയും കൂട്ടോടെ വധിക്കുന്നത്, മരണത്തിനിടയാക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവരും എന്ത് ചെയ്തു? ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്ന സ്വാധീന ശക്തിയുള്ള അനേകം ദേവന്മാരുടെയും ഋഷിമാരുടെയും അഭ്യർത്ഥന മാനിച്ച് സർപ്പവംശത്തെ ഹനിക്കുവാനുള്ള തന്റെ തീരുമാനത്തിന് അദ്ദേഹം മാറ്റം വരുത്തി. അങ്ങനെ യജ്ഞം അവസാനിപ്പിച്ചുവെങ്കിലും യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവരെയും യഥോചിതമായ പാരിതോഷികങ്ങൾ നൽകി അദ്ദേഹം സംതൃപ്തരാക്കി. അപ്പൊ യജ്ഞം കംപ്ലീറ്റ് ചെയ്തില്ല. സാധാരണ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നത് എപ്പോഴാണ്? ഈ യജ്ഞമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ യജ്ഞം കംപ്ലീറ്റ് ചെയ്യാത്തത് ഈ പങ്കെടുക്കാൻ വന്ന ഋഷിമാരുടെ ഒന്നും ദോഷമല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ്? അവരെല്ലാം യഥോചിതം എന്ത് ചെയ്യണം? അവരെ സൽക്കരിക്കണം. അപ്പൊ അത് കാരണം യഥോചിതം ഓരോരുത്തർക്കും അർഹതമായ പാരിതോഷികങ്ങൾ നൽകി അദ്ദേഹം സംതൃപ്തരാക്കി. യജ്ഞത്തിൽ സന്നിഹിതനായിരുന്ന മഹാമുനി വ്യാസദേവൻ അവിടെ എത്തിയിട്ടുണ്ട്. കുരുക്ഷേത്ര ചരിതങ്ങളെ കുറിച്ച് സ്വയം രാജാവിനെ വർണ്ണിച്ച് കേൾപ്പിച്ചു. അപ്പൊ ഈ അവസരത്തില് വ്യാസദേവൻ എന്ത് ചെയ്തു? കുരുക്ഷേത്ര യുദ്ധത്തെ കുറിച്ച്, മഹാരാജാവ് പരീക്ഷത്തിന്റെ മകനാണല്ലേ. അപ്പൊ അർജുനന്റെ കൊച്ചുമകനാണല്ലേ പരീക്ഷിത്ത്.
അപ്പൊ എന്താണ് തന്റെ പൂർവികർ ചെയ്ത ആ മഹത്തായ യുദ്ധത്തെ കുറിച്ച് പറഞ്ഞു കേൾപ്പിക്കുകയുണ്ടായി. പിന്നീട് വ്യാസദേവന്റെ കൽപ്പന പ്രകാരം അദ്ദേഹത്തിന്റെ ശിഷ്യൻ വൈശമ്പായനൻ മഹാഭാരത ഇതിഹാസ രാജാവിന് വിവരിച്ചു കൊടുത്തു. വൈശമ്പായനൻ നമ്മള് എവിടെ പഠിച്ചിട്ടുണ്ട്? ഇതിലാണ്, ഭഗവത്ഗീതയിലാണ് പഠിച്ചത്. ചരിത്രങ്ങളുടെയും ഇതിഹാസങ്ങളുടെയൊക്കെ മേൽനോട്ടം ആർക്കാണ് കൊടുത്തത്? വ്യാസദേവൻ വൈശമ്പായനനാണ് കൊടുത്തത്, അല്ലെ? അപ്പൊ മഹാഭാരതത്തിന്റെയും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ചരിത്ര കൃതികൾ ആ കാലഘട്ടത്തില് രചിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ എല്ലാം മേൽനോട്ടം വൈശമ്പായനനാണ് നൽകിയിരുന്നത്. അപ്പൊ അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. വൈശമ്പായനൻ വലിയൊരു പണ്ഡിതനാണ്, ഋഷിയാണ്. തന്റെ മഹാനായ പിതാവിന്റെ അകാല മൃത്യുവിൽ അത്യന്തം ദുഃഖാകുലനായ ജനമേജയ മഹാരാജാവ് പിതാവിനെ വീണ്ടും കാണാനുള്ള ഇംഗിതം മഹാമുനി വ്യാസദേവനെ അറിയിച്ചു. അപ്പൊ ആ കാലഘട്ടങ്ങളില് മരണപ്പെട്ടത് നമുക്കറിയാം. ശ്രീകൃഷ്ണൻ തന്നെ ആരുടെ? സാന്ദീപനി മുനിയുടെ മകനെ വീണ്ടും യമലോകത്ത് പോയി തിരിച്ചു കൊണ്ടുവന്നു, അല്ലെ? മുനിക്ക് എന്തായിട്ട് നൽകിയ? ദക്ഷിണയായിട്ട് നൽകുകയുണ്ടായി, ബലരാമനും ശ്രീകൃഷ്ണനുമായിട്ടല്ലേ? അപ്പൊ അതേപോലെ പണ്ട് കാലങ്ങളിൽ അതൊക്കെ നടക്കുന്നതാണ്. ഈ കാലങ്ങളിൽ അതൊന്നും, പണ്ട് കാലങ്ങളിൽ ദേവന്മാർ താഴോട്ട് വരികയും ഇവിടുന്ന് അർജുനൻ തുടങ്ങിയവരെല്ലാം ദേവലോകത്ത് പോയതായും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ടായിരുന്നു, അല്ലെ? യാത്രകളും ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണമാണ് മഹാമുനി വ്യാസനെ എന്തറിയിച്ചു? തന്റെ പിതാവിനെ വീണ്ടും കാണണം എന്നറിയിച്ചു. അപ്പൊ അതനുസരിച്ച് നമ്മൾ വേറെയും കേട്ടിട്ടുണ്ട്, അല്ലെ? ആരാണ് വൃത്രാസുരൻ ആയിട്ട് വന്നത്? ആരായിരുന്നു? ഏത് മഹാരാജാവായിരുന്നു? പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മകനെ നാരദ മുനി തിരിച്ചു കൊണ്ടുവന്നു. പേര് പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. ചിത്രകേതു. അപ്പൊ ചിത്രകേതുവിന് ഒരു മകനാ ഉണ്ടായത്, അല്ലേ? അപ്പൊ മകൻ വിഷം കൊടുത്ത് മറ്റുള്ള ഭാര്യമാർ കൊടുത്ത് മരിച്ചപ്പോ ആ ചിത്രകേതുവിന്റെ മകനെ നാരദ മഹർഷി എന്ത് ചെയ്തു? തിരിച്ച് വിളിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോഴാണ് ചോദിക്കുന്നത്, ഇത് എന്റെ ഏത് ജന്മത്തിലെ മാതാവും പിതാവും ആണെന്നല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആ കാലങ്ങളിൽ അതെല്ലാം സാധിച്ചിരുന്ന കാരണം കൊണ്ട് അത്ര തപശക്തിയും ഒക്കെ ഉള്ളവരാണ് അന്നത്തെ ഋഷിമാർ ഒക്കെ. ഇപ്പം വ്യാസദേവനോട് അറിയിച്ചപ്പോ വ്യാസദേവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റുകയും അദ്ദേഹം തന്റെ മുന്നിൽ സന്നിഹിതനായിരുന്ന സ്വപിതാവിനെയും വ്യാസദേവനെയും അത്യന്തം ആദരവോടെയും പ്രതാപത്തോടെയും പൂജിക്കുകയും ചെയ്തു. അപ്പം മരിച്ചുപോയ, അല്ലെ, ദേഹം ഉപേക്ഷിച്ചു പോയ ആരെയാണ്? പരീക്ഷത്തിന് തിരിച്ചു കൊണ്ടുവന്നപ്പോ വേണ്ട പോലെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രതാപം. ഒരു ചക്രവർത്തിയായിരുന്നു. പൂജിക്കുന്നത് ആരാണ്? ബഹുമാനിക്കുന്നത് ഒരു ചക്രവർത്തിയാണ്, അല്ലെ? അപ്പൊ അത്രത്തോളം പ്രതാപത്തോടെ വ്യാസദേവനെയും ഗുരുവിനെയും അതേപോലെ പിതാവിനെയും പൂജിച്ചു. പൂർണ്ണ സംതൃപ്തനായ അദ്ദേഹം യജ്ഞത്തിൽ സന്നിഹിതനായിരുന്ന എല്ലാ ബ്രാഹ്മണർക്കും അത്യുദാരമായി ദാനം നൽകി. എന്നുവെച്ചാൽ വേണ്ടതിലധികം, അല്ലെ? വേണ്ടതിലധികം സമ്മാനങ്ങൾ അവർക്ക് നൽകി ദാനമായിട്ട് പശുക്കളെയും സ്വർണവും അതും ഇതുമെല്ലാം ധാരാളമായിട്ട് നൽകി. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. ആജഹാര അശ്വമേധാൻ ത്രീഗംഗായാം ഭൂരി ദക്ഷിണാൻ സാരസ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷി ഗോചരാഃ. ആജഹാരാശ്വമേധാൻ ത്രീഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷി ഗോചരാഃ. അയാൾ വായിച്ചോളും. വായിച്ചോളും. ആജഹാരാശ്വമേധാം സ്ത്രീൻ ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷി ഗോചരാഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും അങ്ങ് വായിക്കൂ. പെർമിഷൻ ഒന്നും പിന്നെ ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഹരേ കൃഷ്ണ. വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വായിക്കാം. ആജഹാര പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ അനുഷ്ഠിച്ചു. അശ്വമേധ യജ്ഞങ്ങൾ 3 ഗംഗായാം ഗംഗാ നദീ തീരത്ത് ഭൂരി ധാരാളമായി ദക്ഷിണ പാരിതോഷികങ്ങൾ
ശാരദ്വതം കൃപാചാര്യർക്ക് ഗുരും ആത്മീയാചാര്യൻ കൃത്വ തിരഞ്ഞെടുത്ത ശേഷം ദേവന്മാർ യത്ര എവിടെ അക്ഷി നേത്രങ്ങൾ ഗോചരാഹ പ്രവർത്തന രംഗത്തിനുള്ളിൽ വീക്ഷണ പരിധിക്കുള്ളിൽ പ്രവർത്തന രംഗത്തിനുള്ളിൽ അല്ലെങ്കിൽ വീക്ഷണ പരിധിക്കുള്ളിൽ. അപ്പൊ ഇവിടെ എന്താണ് ഗുരുവായിട്ട് ആരെ തെരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്? കൃപാചാര്യൻ അല്ലെ, ദ്രോണരുടെ ബ്രദറിലാണ് അല്ലെ, ഭാര്യയുടെ പത്നിയുടെ സഹോദരനാണ് ആരാ? കൃപാചാര്യൻ. കൃപി അല്ലെ, ദ്രോണരുടെ ഭാര്യയുടെ പേര് കൃപി, കൃപാചാര്യൻ. അപ്പൊ കൃപാചാര്യനെ ആരായിട്ട് തെരഞ്ഞെടുത്തു? ആത്മീയ ഗുരുവായിട്ട് തെരഞ്ഞെടുത്തു. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൃപാചാര്യൻ ആരുടെ പക്ഷത്തായിരുന്നു? കൗരവരുടെ പക്ഷത്തായിരുന്നു. പക്ഷെ അദ്ദേഹം പാണ്ഡവരെയും കൗരവരെയും എന്ത് ചെയ്തിരുന്നു? ധനുർവിദ്യ എല്ലാം പഠിപ്പിച്ചിരുന്നു. അപ്പൊ അന്നേ ഗുരുവായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ശേഷം മാർഗനിർദ്ദേശം നൽകുന്ന തന്റെ ആത്മീയ ഗുരുവായി കൃപാചാര്യരെ തെരഞ്ഞെടുത്തതിന് ശേഷം പരീക്ഷിത്ത് മഹാരാജാവ് ഗംഗാ നദീ തീരത്ത് 3 അശ്വമേധ യാഗങ്ങൾ നടത്തി. അപ്പൊ ഗുരുവിന്റെ സ്ഥാനമാണ് ഇവിടെ മഹത്തരമായിട്ടുള്ള സ്ഥാനമാണ് ഗുരുവിനുള്ളതെന്നാണ്. അപ്പൊ അദ്ദേഹമാണ് മാർഗനിർദ്ദേശം നൽകുന്നത്. ഗുരു പറയുന്നത് അനുസരിച്ചാണ് എന്ത് നടത്തുന്നത്? അശ്വമേധ യാഗങ്ങൾ നടത്തുന്നത്. പങ്കെടുത്തവർക്ക് ധാരാളം പാരിതോഷികങ്ങൾ നൽകിയാണ് അവ നിർവഹിച്ചത്. അപ്പൊ ഇഷ്ടം പോലെ ധനമുണ്ടല്ലേ, ചക്രവർത്തി, ലോക ചക്രവർത്തിയാണ് അല്ലെ. പിന്നെ എന്താണ്? എല്ലാം സമ്പന്നമായ രാജ്യമാണ് അല്ലെ, സാമ്രാജ്യമാണ്. എല്ലാ പ്രജകളും വളരെ സന്തുഷ്ടരാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? അർഹമായിട്ടുള്ള നികുതി രാജാവിന് നൽകുന്നു അല്ലെ. അവരുടെ ഇഷ്ടപ്പെട്ട രാജാവാണ് അല്ലെ. പരീക്ഷിത്താണെങ്കിലും ജനമേജയനാണെങ്കിലും ഇഷ്ടപ്പെട്ട രാജാവായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത്? അർഹമായിട്ടുള്ള നികുതി രാജാവിന് സമയാസമയം അവര് മുടങ്ങാതെ കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ട്രഷറി എപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്, ഖജനാവ് എപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് കാരണം എന്താണ്? ബഹുമാനിക്കപ്പെടേണ്ട ബ്രാഹ്മണർക്ക് എന്ത് ചെയ്യുന്നു? അർഹമായിട്ടുള്ള പാരിതോഷികങ്ങൾ നൽകി. പ്രജകൾക്കെല്ലാം ഇഷ്ടം പോലെ ധനമുണ്ട്, കൃഷിയും കച്ചവടവും ഒക്കെ ആയിട്ട്. അപ്പൊ ഇവിടെ ബഹുമാനിക്കപ്പെടേണ്ടവര് ബ്രാഹ്മണരാണ് അല്ലെ. അപ്പൊ അവരെ വേണ്ട വിധത്തിൽ ബഹുമാനിച്ചിരുന്നു. അത് രാജ്യത്തിന്റെ സമ്പന്നതയ്ക്ക് ഇടയാൻ. കാരണം എന്താ? ബ്രാഹ്മണർ ഇവർക്ക് വേണ്ടിയിട്ടും പ്രജകൾക്ക് വേണ്ടിയിട്ടും എല്ലാ പ്രാർത്ഥനകളും യജ്ഞങ്ങളും അല്ലെ, പൂജാദികളും ഒക്കെ നടത്തുന്നതും അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതും അവരെ നല്ല വഴിക്ക് നയിക്കുന്നതും ഒക്കെ ആരാണ്? ഈ ബ്രാഹ്മണരാണ്. അപ്പൊ ഏറ്റവും ബഹുമാനിക്കേണ്ടവരാണ് അവർ. അപ്പൊ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഋഷിമാർക്ക് എല്ലാം, ബ്രാഹ്മണരാണല്ലോ ഋഷിമാര്, അവർക്കെല്ലാം പാരിതോഷികങ്ങൾ ധാരാളമായിട്ട് നൽകി. മാത്രവുമല്ല, ഈ യാഗങ്ങളിൽ സാമാന്യ ജനത്തിന് പോലും ദേവന്മാരെ ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം എന്താണ്? ദേവന്മാരും ഈ യജ്ഞങ്ങളിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ അവിടെ എത്തുമ്പോ അത് ആർക്കും കാണാൻ പറ്റി? സാധാരണ ജനങ്ങൾക്കും ദേവന്മാരെ കാണാനായിട്ട് പറ്റി. അപ്പൊ അവര് ആരാധിക്കുന്ന ദേവന്മാരെ എന്ത് ചെയ്യാൻ? അവർക്ക് കാണാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ യജ്ഞം എന്നുള്ളത്. അപ്പൊ അത്രയ്ക്ക് സഹവർത്തിത്വം ഉണ്ടല്ലേ ദേവന്മാരും ജനങ്ങളും രാജാവും ഒക്കെ ആയിട്ട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഉന്നത ലോകത്തിലെ നിവാസികൾക്ക് ഗോളാന്തര യാത്ര സുഗമമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും കാണാം. അപ്പൊ ഉയർന്ന ലോകങ്ങളിൽ സ്വർഗലോകം, തപലോകം, ജനലോകം എല്ലാം അല്ലെ, ഭൂവർലോകം, അങ്ങനെയുള്ള അവിടെ നിന്നെല്ലാം എന്താണ്? അവിടെ താമസിക്കുന്ന ഉന്നത തലത്തിൽപ്പെട്ട ആത്മാക്കൾക്ക് എന്ത് ചെയ്യാം? ഗോളാന്തര യാത്ര. അപ്പൊ ഭൂമിയിലും എല്ലായിടത്തും അവർക്ക് വരാനായിട്ട് സാധിച്ചിരുന്നു. പ്രഭാവശാലികളായ രാജാക്കന്മാരും ചക്രവർത്തിമാരും അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിൽ പങ്കെടുക്കാനായി സ്വർഗലോകവാസികളായ ദേവന്മാർ പതിവായി ഭൂമി സന്ദർശിച്ചിരുന്നുവെന്ന് നാം ഭാഗവതത്തിലെ നിരവധി പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ദ്രൻ തുടങ്ങിയവർ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ. നാരദ മഹർഷി അങ്ങനെയുള്ളവരെല്ലാം വരുന്നുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടും പോകുന്നുണ്ട്. അതേപോലെ അർജുനനെ അവിടെ ക്ഷണിക്കുകയായിരുന്നു യുദ്ധത്തിന് സഹായിക്കാനായിട്ട് അല്ലെ. ഇവിടെയും പരീക്ഷിത്ത് മഹാരാജാവിന്റെ അശ്വമേധ യജ്ഞാനുഷ്ഠാന വേളയിൽ സാമാന്യ ജനങ്ങൾക്ക് പോലും യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലമായി മറ്റു ലോകങ്ങളിൽ നിന്നുള്ള ദേവന്മാരെ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നു എന്ന് കാണാം. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ അദൃശ്യൻ എന്ന പോലെ ദേവന്മാരും പൊതുവെ അഗോചരരാണ്. അപ്പൊ സാമാന്യ ജനങ്ങൾക്ക് ഭഗവാനെ കാണാത്തത് പോലെ തന്നെ ദേവന്മാരെയും കാണാനായിട്ട് സാധിക്കുന്നില്ല, സാധ്യമല്ലായിരുന്നു സാധാരണ രീതിക്ക്.
അവർ ആരാധിക്കുന്നവരാണ് അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്, ഈ യജ്ഞത്തിൽ പങ്കെടുത്തപ്പോൾ അവരെയും കാണാനായിട്ട് സാധിച്ചു. ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമാകും വിധം അവതരിക്കുന്നത് പോലെ മറ്റു ദേവന്മാരും അവരുടെ സ്വന്തം കൃപയാൽ സാമാന്യ ജനങ്ങൾക്ക് ഗോചരരായി തീർന്നു. അപ്പൊ സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ അവതരിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ഇവിടെ യജ്ഞങ്ങളൊക്കെ വരുമ്പോൾ സാമാന്യ ജനങ്ങൾക്ക് കാണാനായിട്ട് അവരുടെ കാരുണ്യ, ദേവന്മാരുടെ കാരുണ്യം ഉണ്ടായി. കൃഷ്ണ, ഭൂലോകവാസികളുടെ നഗ്നനേത്രങ്ങൾക്ക് സ്വർലോകവാസികളായ ദേവന്മാർ അഗോചരരെങ്കിലും, അഗോചരം എന്ന് വെച്ചാൽ കാണാൻ പറ്റാത്ത, അദൃശ്യരല്ലേ, എങ്കിലും പരീക്ഷിത്ത് മഹാരാജാവിന്റെ പ്രഭാവത്താൽ ദേവന്മാർ ദൃശ്യരാകാൻ സമ്മതിച്ചു. മഴമേഘങ്ങൾ വർഷിക്കുന്നത് പോലെ അത്തരം യജ്ഞാനുഷ്ഠാന വേളകളിൽ രാജാക്കന്മാർ യഥേഷ്ടം ദാനം ചെയ്യുന്നത് പതിവായിരുന്നു. അപ്പൊ ലോക രാജാക്കന്മാരായിട്ടാണ് അശ്വമേധയാഗമാണ് ഏറ്റവും വലിയ യാഗം. അപ്പൊ അതില് പങ്കെടുക്കുന്നവർക്കെല്ലാം അവരുടെ സ്ഥാനമാനങ്ങൾ നോക്കിയാണ് ദാനം നൽകിയിരുന്നത്. അപ്പൊ ധാരാളമായിട്ട് ദാനം നൽകിയിരുന്നു. ജലത്തിന്റെ മറ്റൊരു രൂപമാണല്ലോ മേഘം. അതെന്താണ്? ജലം എന്ത് ചെയ്ത് ബാഷ്പീകരിച്ച് പോകുമ്പോഴാണ് എന്താകുന്നത്? എന്നിട്ട് അത് തണുക്കുമ്പോ വീണ്ടും മഴയായിട്ട് ഇങ്ങോട്ട് വരും അല്ലെ. അന്യത ഭൂമിയിലെ ജലം മേഘങ്ങളായി രൂപാന്തരപ്പെടുന്നു. അതുപോലെ ഇത്തരം യജ്ഞങ്ങളിൽ രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളിൽ നിന്ന് ശേഖരിക്കുന്ന നികുതിയുടെ മറ്റൊരു രൂപമാണെന്ന് പറയാം. അപ്പൊ ഈ കൊടുക്കുന്ന ദാനം എവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രതികൾ കൊടുക്കുന്ന നികുതി. നമ്മളിപ്പോ ഗവൺമെന്റിന്റെ ഭരണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ നികുതി കൊടുക്കുന്നു അല്ലെ, നികുതി കൊടുക്കുന്നു, പല പല തരത്തിലുള്ള നികുതികൾ കൊടുക്കുന്നു. അത് പണ്ട് മുതൽക്കേ അങ്ങനെയാണ്. അർത്ഥശാസ്ത്രത്തില് കൗടില്യൻ ഒരു നയാ പൈസ പോലും പിരിക്കാൻ എന്ത് അവസരമുണ്ടോ അതുപോലും പിരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ തരത്തിലുള്ള ടാക്സ് പിരിക്കാനുള്ള വഴികളെല്ലാം മൗര്യ രാജാവിന്, ചന്ദ്രഗുപ്ത മൗര്യന് ആര് പറഞ്ഞു കൊടുത്തിരുന്നു? കൗടില്യൻ പറഞ്ഞു കൊടുത്തിരുന്നു. ഹരേ കൃഷ്ണ. എന്നാൽ യഥേഷ്ടം മഴ പെയ്യുന്നത് ആവശ്യത്തിലധികമെന്ന് കാണപ്പെടുന്നത് പോലെ അത്തരം രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളുടെ ആവശ്യങ്ങൾക്ക് അധികമാണെന്ന് കാണാം. അല്ല, ഇപ്പൊ നമുക്കൊട്ടും തികയുന്നില്ല. പക്ഷെ അന്ന് കൊടുത്തിരുന്ന ദാനം എന്താണ്? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്ലഡ് വരാൻ പോലെ മഴ പെയ്യും അല്ലെ, ഇടവപ്പാതി തുലാവർഷത്തിലും ഒക്കെ. ഇപ്പൊ അതൊക്കെ മാറിപ്പോയിട്ടുണ്ട്. എങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളപ്പൊക്കം വരുന്നു. അതേപോലെയാണ്, അത് നമുക്ക് ആവശ്യമില്ലാതെ മഴ കൂടുമ്പോഴാണ് അല്ലെ. അതേപോലെയാണ് ഇവിടെ ദാനം കൊടുത്തിരുന്നപ്പോ പ്രജകൾക്ക് ആവശ്യത്തിലധികമായിരുന്നു സമ്പത്ത് എന്നാണ്. സംതൃപ്തരായ ജനങ്ങൾ രാജാവിനെതിരെ കലാപത്തിനായി സംഘടിക്കുകയില്ല. ആയതിനാൽ രാജാവിന്റെ പരമാധികാര ഭരണം മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പരമാധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും സുപ്രീം ആയിട്ടുള്ള അല്ലെ ശക്തി, പരമാധികാരം എന്ന് പറയുന്നത് സുപ്രീം പവർ, അതാണ്. അത് സോവറിൻ പവർ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും അല്ലെ, സോവറിൻറ്റി. അപ്പൊ അത് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ജനങ്ങളെല്ലാം രാജാവ് പറയുന്നത് പോലെ എല്ലാം ചെയ്തിരുന്നു. അവർ രാജാവ് ചോദിക്കാതെ തന്നെ അർഹമായ നികുതിയെല്ലാം കൊടുക്കുകയും ചെയ്തിരുന്നു. അത് തിരിച്ചവർക്ക് ദാനമായിട്ട് കിട്ടുകയും ചെയ്യുന്നു അല്ലെ. അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് ദാനമായിട്ട് കിട്ടുന്നു. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലൊരു രാജാവിന് പോലും മാർഗനിർദ്ദേശത്തിനായി ആത്മീയ ആചാര്യന്റെ ആവശ്യമുണ്ടായിരുന്നു. അത്തരം മാർഗനിർദ്ദേശം കൂടാതെ ആർക്കും തന്നെ ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ ആത്മീയ ഗുരുവിന്റെ സ്ഥാനമാണ് അല്ലെ. അപ്പൊ എത്ര തന്നെ ഭഗവത് ഭക്തനാണ്, മിടുക്കനാണ് എങ്കിലും ആരുണ്ടാകും? അവര് ആത്മീയ ഗുരു. ഇപ്പൊ വശിഷ്ഠൻ, വിശ്വാമിത്രൻ ഇവരെല്ലാം ത്രേതായുഗത്തിലുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ശ്രീകൃഷ്ണനും ബലരാമ, അവർക്ക് രണ്ടുപേർക്കും സാന്ദീപനി മുനി ഉണ്ടായിരുന്നു. അവർക്കൊന്നും പഠിക്കാനില്ല അല്ലെ. എന്നിട്ട് പോലും അവർ എന്ത് ചെയ്തു? ഒരു ആത്മീയ ഗുരുവിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അപ്പൊ ആത്മീയ ഗുരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമായിരുന്നു വേദിക് സൊസൈറ്റിയിലെ വേദ ശാസ്ത്രം അനുസരിച്ച്. അപ്പൊ ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ആര് വേണം? ആത്മീയ ഗുരു വേണം. ആത്മീയ ഗുരു നിശ്ചയമായും പ്രാമാണികനായിരിക്കണം. എന്ന് വെച്ചാല് എല്ലാ ജ്ഞാനവുമുള്ള, എല്ലാം തികഞ്ഞ അല്ലെ, ഏറ്റവും ശ്രേഷ്ഠനായിരിക്കണം എന്നാണ്. അപ്പോ ശ്രേഷ്ഠനായ ആളിനെയാണ് ആരായിട്ട് എടുക്കുന്നത്? ആത്മീയ ഗുരുവായിട്ട് എടുക്കുന്നത്. എല്ലാ പാണ്ഡിത്യവും അതേപോലെ ധർമ്മശാസ്ത്രങ്ങളെല്ലാം
അറിയണം, അതനുസരിച്ച് ജീവിക്കണം, അല്ലെ? അങ്ങനെയുള്ള എല്ലാ തരത്തിലും ഇതാണ് ശ്രേഷ്ഠനാകണം. യഥാർത്ഥ വിജയം വരിക്കുവാൻ നിശ്ചയമായി ഒരു പ്രാമാണികനായ ആത്മീയ ഗുരുവിനെ സമീപിച്ച് അഭയം പ്രാപിക്കണം. അപ്പൊ അന്ന് യജ്ഞങ്ങളൊക്കെ യുദ്ധത്തിന് മുമ്പും നടത്തും, പിന്നെ അത് കഴിഞ്ഞിട്ടും യജ്ഞങ്ങൾ നടത്തും. അങ്ങനെ പുരോഹിതൻ അല്ലെങ്കിൽ ആത്മീയ ഗുരു അത്യന്താപേക്ഷിതമായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടം എന്ന് പറയുന്നത് യുദ്ധങ്ങളുടെ ഒരു കാലമാണ്, അല്ലെ? അപ്പൊ ആ കാലഘട്ടത്തിൽ ആത്മീയ ഗുരു വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് യുദ്ധത്തിന് മുമ്പും പിമ്പും ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി യജ്ഞങ്ങൾ നടത്തിയിരുന്നു. അപ്പൊ മെയിൻ റോള് പുരോഹിതന്മാർക്കാണ്. അതുകൊണ്ടാണ് ജാതി വ്യവസ്ഥയിൽ, വർണ്ണ വ്യവസ്ഥയിൽ അവർക്ക് ഒന്നാം സ്ഥാനമാണ്, അല്ലെ? ബുദ്ധിജീവികളായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ഭഗവാന്റെ മുഖത്ത് നിന്ന് ഉത്ഭവിച്ചവരാണ് ഈ ബ്രാഹ്മണർ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അവര് ബുദ്ധിയുടെ കേന്ദ്രം, നമ്മളെ ബ്രെയിൻ, അല്ലെ? ബ്രെയിൻ ആണല്ലോ ബുദ്ധിയുടെ കേന്ദ്രം. അപ്പൊ അവിടെ നിന്ന് ജന്മമെടുത്തവരാണ് ബ്രാഹ്മണർ. അതുകൊണ്ട് അവര് ക്ഷത്രിയന്മാർ രണ്ടാം സ്ഥാനക്കാരായിരുന്നു. ക്ഷത്രിയന്മാർ എപ്പോഴും വേണ്ടതുപോലെ ബഹുമാനിച്ചിരുന്നു. ശ്ലോകം 4 സമയം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിജഗ്രാഹ ഓജസാ വീരാ കലിം അദിഗ്വിജയേ ക്വചിത് നൃപലിംഗധരം ശൂദ്രം ഘ്നന്ദം ഗോമിഥുനം പദാം. നിജഗ്രാഹ ഓജസാ വീരാ കലിം ദിഗ്വിജയേ ക്വചിത് നൃപലിംഗധരം ശൂദ്രം ഘ്നന്ദം ഗോമിഥുനം പദ. അപ്പൊ അടുത്ത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലം. ഇപ്പൊ കലിയുഗത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അതിനിടയ്ക്ക് ജനമേജയൻ വന്നു തന്നെ ഉള്ളൂ. നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആരെ കുറിച്ച് തന്നെയാണ്? പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച്. ഇടയ്ക്ക് മകന്റെ കാര്യം പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പൊ ഇത് കലികാലത്തിലാണ്, അല്ലെ? കലികാലത്തില് സംഭവിച്ച ഒരു കാര്യമാണ് കാണുന്നത്. രാജാക്കന്മാർ എപ്പോഴും എന്താണ് വേഷപ്രച്ഛന്നരായിട്ട് രാജ്യം മുഴുവൻ, സാമ്രാജ്യത്ത് മുഴുവൻ കറങ്ങി നടക്കും. എന്താണെന്ന് വെച്ചാല് അവർക്ക് എന്താ സ്പൈ എന്ന് പറയുന്നത് എന്താണ് മലയാളം? ചാരന്മാരല്ലേ? ചാരന്മാരുണ്ടായിരിക്കും. അപ്പോഴെപ്പോഴായി നമ്മുടെ ഇപ്പോഴത്തെ ഇന്റലിജൻസ് ബ്യൂറോ പോലെ, അല്ലെ? അപ്പൊ അതൊക്കെ ഉണ്ടാകും. എന്നാലും നേരിട്ട് പോയി കാണും. കാരണം എന്താണ്? നമ്മൾ മക്കളെ കാണാൻ പോകത്തില്ലേ? അമ്മമാരും അച്ഛനും ഒക്കെ സ്വന്തം മക്കള് വേറെ താമസിക്കുമ്പോൾ നമ്മൾ കാണാൻ പോകും. അതേപോലെയാണ് രാജാക്കന്മാരെന്ത് തന്നെ രാജർഷിമാരാണ്, അല്ലെ? അവരെന്ത് ചെയ്യുന്നു? മക്കളെ കാണാനായിട്ട് നേരിട്ട് പോകും. അപ്പൊ യാഥാർത്ഥ്യം ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ വേഷപ്രച്ഛന്നരായിട്ട് പോകേണ്ടി വരും. അങ്ങനെ വേഷപ്രച്ഛന്നരായിട്ടൊക്കെ ഈ രാജാക്കന്മാർ പോകുന്നത് പോലെ പ്രജകളുടെ സുഖം നേരിട്ട് കാണാൻ പോകുന്നത് പോലെ ഇവിടെ ആരും പോയി? പരീക്ഷിത്ത് മഹാരാജാവും പോയപ്പോഴാണ് ആരെ കാണുന്നത്? യുഗപുരുഷനായ കലിയെ കാണുന്നത്. ഹരേ കൃഷ്ണ. നിജഗ്രാഹ പര്യാപ്തമാമിതം ശിക്ഷിച്ചു. ആരെ? കലിയെ. ഓജസ പരാക്രമത്താൽ. ധീരഹ ധീരനായകൻ. പരീക്ഷിത്ത് കലിം യുഗപുരുഷനായ കലിയെ. യുഗപുരുഷൻ എന്നാ പറയുന്നത്, കലിയുഗത്തിലെ പുരുഷൻ. അതുകൊണ്ടാണ് യുഗപുരുഷൻ, അല്ലെ? കലിയുഗത്തിലെ പുരുഷൻ. വിജയെ ലോകം കീഴടക്കാനായി സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ മാർഗമധ്യേ ഖോജിത ഒരിക്കൽ നൃപലിംഗധരം ഒരു രാജാവിന്റെ വേഷധാരിയായ ശൂദ്രൻ ഘ്നന്ദം ഉപദ്രവിക്കുന്ന ഗോമിഥുനം ഒരു പശുവിനെയും കാളയെയും. അവർ കപ്പിളാണ്, അല്ലെ? അപ്പൊ ദമ്പതികളാണ്. ആരാ? പശുവും കാളയും. അതിന് പദ കാലിൽ. അപ്പൊ കാലിൽ അവരെ പീഡിപ്പിക്കുകയാണ്. ആരെയാണ്? ഈ ദമ്പതികളായ പശുവിനെയും കാളയെയും ഒരു ശൂദ്രൻ എന്ത് ചെയ്യുന്നു? ഒരു രാജാവിന്റെ കപട വേഷം ധരിച്ച് ശിക്ഷിക്കുന്നതായിട്ട്, ഉപദ്രവിക്കുന്നതായിട്ട് ആര് കാണാനിടയായി? പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ ദിഗ്വിജയ യാത്രയില് കാണാനിടയായി എന്നാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ഒരിക്കൽ പരീക്ഷിത്ത് മഹാരാജാവ് ദിഗ്വിജയത്തിനായി പോകുമ്പോൾ ശൂദ്രനെക്കാളും താഴ്ന്നവനായ കലിപുരുഷൻ ഒരു രാജാവിനെ പോലെ കപടവേഷം ധരിച്ച് ഒരു കാളയുടെയും പശുവിന്റെയും കാല് ക്ഷതമേൽപ്പിച്ച് ദ്രോഹിക്കുന്നത് കാണാനിടയായി. ഉടൻ തന്നെ അദ്ദേഹം ഉചിതമായ ശിക്ഷ നൽകാനായി അവനെ പിടിച്ചടക്കി. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ആരെക്കാളും താഴ്ന്നവനാണ്? ശൂദ്രനെക്കാളും. അത് പറയാൻ കാര്യം എന്താണ്? ശൂദ്രൻ ജാതി വ്യവസ്ഥയപ്പെടുന്നതാണ്, അല്ലെ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ 4ാമത്തെ ഘടകമായിട്ട് ആര് വരുന്നു? ശൂദ്രൻ വർണ്ണവ്യവസ്ഥയിൽ വരുന്നു. അപ്പൊ ആ വർണ്ണവ്യവസ്ഥയിൽ പെടാത്ത ആളാണ് ഈ കലിപുരുഷൻ എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പൊ രാജാവ്
അപ്പൊ ഇത് പറഞ്ഞു നിർത്താം. അപ്പൊ രാജാവിന്റെ എനിക്ക് ക്ലാസ്സും ഉണ്ട്. അപ്പൊ രാജാവിന്റെ പ്രജയല്ല ഈ കലിപുരുഷൻ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ എന്താണ്, തന്റെ രാജ്യത്തില് ആരെയും ശിക്ഷിക്കുന്നത്, ഏറ്റവും ബഹുമാനിക്കേണ്ട പശുവിനെയും അതേപോലെ തന്നെ കാള കൃഷിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ് കാളയും, അല്ലെ? അതിന് രണ്ടിനെയും ഉപദ്രവിക്കുന്നതായിട്ട് കാണാനിടയായി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭേവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ.